ഉറങ്ങാൻ സുഖമായി എന്നത്തേന് സാറൊരു പുസ്തകം എഴുതിയായിരുന്നല്ലോ. അതിനെപ്പറ്റി വായിച്ച് ഒരുപാട് പേര് എന്നോട് നല്ല രീതിയിൽ പറഞ്ഞു. വളരെ ലളിതമായ രീതിയിൽ ഉറക്കത്തെ പറ്റിയും ഉറക്കക്കുറവിനെ പറ്റിയും അത് നമുക്ക് എങ്ങനെ തരണം ചെയ്യാവുന്നതിനെ പറ്റിയൊക്കെ വിശദമായിട്ട് സാർ എഴുതിയേക്കുന്നതൊക്കെ പറയാൻ പറഞ്ഞു. ഞാനും ആ പുസ്തകം വായിച്ചായിരുന്നു. ആദ്യത്തെ ഒരു ഇംഗ്ലീഷ് പതിപ്പ് സാറ് ഇറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു ഞാനാണ്. അത് ഇതുവരെയായി. അത് അൻവർ, അത് നമ്മുടെ മലയാളം പുസ്തകം ആദ്യമായിട്ട് റിലീസ് ചെയ്തത് കഴിഞ്ഞ ഒക്ടോബറിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു പിണറായി വിജയൻ സാറായിരുന്നു. അതിനുശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ പതിപ്പായി. അപ്പം ഏകദേശം നല്ല രീതിയിൽ അത് പ്രതീക്ഷയ്ക്ക് അപ്പുറം മനോരമ ബുക്സാണത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അൻവറിന് അറിയാമല്ലോ, അത് നമ്മുടെ ഓൺലൈനിലെല്ലാം മനോരമ ഓൺലൈനിലും ആമസോണിലെല്ലാം അവൈലബിൾ ആണ്. ഇപ്പം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അത് കുറേ കൂടെ ഞാൻ ഒരു പ്യുവർ ട്രാൻസ്ലേഷൻ മാത്രമല്ല, അത് കുറച്ചൊക്കെ പുതിയ ഇപ്പം ഈ സ്ലീപ്പ് മെഡിസിൻ വളരെ പെട്ടെന്നാണ് ഇങ്ങനെ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ പുതിയ കാര്യങ്ങളും കൂടെ അതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പം ജസ്റ്റ് ഗോയിങ് ടു ബി പബ്ലിഷ്ഡ്. പക്ഷേ അത് ഞാൻ കുറച്ച് പ്രിൻ്റ് എൻ്റെ കയ്യിലുണ്ട്. അത് പ്രോബ്ലി നമ്മുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഡോക്ടർ അൻവറിന് ഞാൻ തരാം. അത് ആ ഇംഗ്ലീഷിൻ്റെ അതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് സൗണ്ട് സ്ലീപ്പ് ബിയോണ്ട് ഇൻസോംനിയ ആൻഡ് സ്നോറിങ്. അതൊരു ആപ്റ്റായിട്ടുള്ള ടൈറ്റിലാണ്. അതെ. മറ്റേത് മലയാളം അറിയാമല്ലോ, ഉറങ്ങാം സുഖമായി. സാറ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേപ്പറ്റി കുറേയൊക്കെ സംസാരിച്ചായിരുന്നു. ഈ ഉറക്കത്തെ പറ്റിയും അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിനെ ബാധിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞത്. ഈയിടെയായിട്ട് നമുക്ക് കൂർക്കം വലിയായിട്ട് വരുന്ന രോഗികൾ ഒത്തിരി പേരുണ്ട്. പ്രത്യേകിച്ചും ഒരു 50 വയസ്സിന് ശേഷം ഒത്തിരി ആൾക്കാർ കൂർക്കം വലിയാക്കുക. അത് സാറിൻ്റെ അനുഭവത്തിൽ എങ്ങനെയാണ്? അല്ല, 50 വയസ്സല്ല, ഈവൻ കുട്ടികളിൽ എത്രയോ കുട്ടികളുടെ ഈ മൂക്കിൽ പ്രത്യേകിച്ചും അഡിനോയിഡിൻ്റെ പ്രശ്നം കാരണം കൂർക്കം വലിയായിട്ട് എത്രയോ പേര് വരുന്നു. ഇപ്പം ഞാൻ കാണുന്നത് ചോദിച്ചു വരും. ഞാൻ പൊതുവേ ഈ ഏത് രോഗമായിട്ട് വന്നാലും അവരുടെ ഒരു ഹിസ്റ്ററി എല്ലാം എടുക്കുന്ന സമയത്ത് സ്ലീപ്പ് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഒരു നല്ല ശതമാനം പേർക്ക്, ചെറുപ്പക്കാർക്ക് പോലും കൂർക്കം വലിയുണ്ട്. 30 വയസ്സ് 35 വയസ്സിൽ തുടങ്ങിയാണ്. ഈ കൂർക്കം വലി എന്ന് പറയുന്നത് നമ്മൾ പലരും വിചാരിക്കുന്ന അതൊരു സാധാരണ സിമ്പിൾ തിങ് എന്നാണ് വിചാരിക്കുന്നതെങ്കിലും റിയലി അതല്ല. അത് എല്ലാ അവയവങ്ങളും കൂർക്കം വലി എന്ന് പറയുന്നത് മെജോറിറ്റി കേസുകളിലും ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, ഒന്നിൽ ശ്വാസം സ്ലോ ചെയ്യുക അല്ലെങ്കിൽ ശ്വാസം ഇടയ്ക്ക് നിന്ന് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അത് ഈ വ്യക്തി അറിയണമെന്നില്ല. പലപ്പോഴും കൂടെ ഒരേ ഇതിൽ കിടക്കുന്ന ഭർത്താക്കന്മാർക്ക് പോലും അത് ചിലപ്പം കാണണമെന്നില്ല. പക്ഷേ അത് അങ്ങനൊരു അവസ്ഥയുണ്ടെങ്കിൽ പകൽ ക്ഷീണം, അതേപോലെ പെട്ടെന്ന് ഉറക്കം വരിക, അതേപോലെ പല രോഗങ്ങൾ, ഉദാഹരണമായിട്ട് ബ്ലഡ് പ്രഷർ, പലപ്പോഴും അതൊരു ബ്ലഡ് പ്രഷറിൻ്റെ രോഗമായിട്ട് വരാം, ഹൈപ്പർ ടെൻഷൻ, അല്ലെങ്കിൽ ഡയബറ്റീസ് ആയിട്ട് വരാം, ഒബീസിറ്റി ആയിട്ട് വരാം. ഇതിൻ്റെ എല്ലാം ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഒരു പ്രധാന കാരണങ്ങളിലൊന്ന് ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ കൂർക്കം വലിയും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുമാണ്. അതുകൊണ്ട് അത് എല്ലാ അവയവങ്ങളെയും ബാധിക്കാവുന്ന ഒരു കണ്ടീഷനുമാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസാണ് വരുന്നത്. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് ഉറക്കത്തിൽ സുഖമായിട്ട് ഒരാൾ മരിച്ചു എന്നൊക്കെ പറയും. പക്ഷേ റിയലി അത് 90% ഈ കൂർക്കം വലിയും സ്ലീപ്പ് ആപ്നിയയും കാരണം ഉറക്കത്തിൽ പെട്ടെന്ന് ഹൃദയത്തിൻ്റെ ഇടുപ്പിന് താളം തെറ്റിയിട്ട് വരുന്ന സഡൻ ഡെത്താണ്. പലപ്പോഴും ശ്വാസം മുട്ടിയായിരിക്കും ഈ വ്യക്തി മരിക്കുന്നത്. സാറേ, പലപ്പോഴും കൂർക്കം വലിച്ച് ഉറങ്ങുന്നവരാണ് നന്നായിട്ട് ഉറങ്ങുന്നു ഉള്ളതാണ് ഇത് തെറ്റിദ്ധാരണ. സിമ്പിൾ സ്നോറിങ് എന്ന് പറയുന്ന സാധാരണ സ്നോറിങ്ങിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ ഉച്ചത്തിൽ കൂർക്കം വലിക്കുകയും അതോടൊപ്പം ഇടയ്ക്ക് ശ്വാസം നിന്നിട്ട് പിന്നെ വലിയ ശ്വാസം എടുത്തു പോകുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന ഒരു രോഗാവസ്ഥയും ഇത് രണ്ടും പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സിമ്പിൾ സ്നോറിങ് എന്ന് പറയുന്നത് ആ സൗണ്ട് മാത്രമേ കാണത്തുള്ളൂ. അത് എനിക്ക് തോന്നുന്ന കൂർക്കം വലിക്കാരെ ആകെ എടുക്കുകയാണെങ്കിൽ അതിനകത്തൊരു 10-15% പേരേ ഉള്ളൂ ഈ സിമ്പിൾ സ്നോറിങ്. നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹുഭൂരിപക്ഷം പേർക്കും ഈ ഒന്നിൽ ആപ്നിയ, ഈ ശ്വാസം നിന്നു പോകുന്ന അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഹൈപ്പോപ്നിയ, അതായത് ശ്വാസം സ്ലോ ഡൗൺ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഷോർട്ട് പീരീഡിൽ മാത്രം നിൽക്കുന്ന ഒരവസ്ഥ, വരേണ്ട സമയത്ത് നിൽക്കാതെ ഈ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ആവശ്യത്തിന് രക്തത്തിൽ ഓക്സിജൻ ലഭിക്കുകയില്ല. ഈ ഓക്സിജൻ ഇല്ലയെന്നുണ്ടെങ്കിൽ എന്താണ്,
നമ്മുടെ സർവ്വകാര്യങ്ങളും എന്നുവെച്ചാൽ പ്രാണവായു എന്ന് പറയുന്ന സാധനം ഒരു കാര്യമാണ് നമുക്ക് ഏറ്റവും ജീവന് വേണ്ടത്. അത് കൃത്യമായിട്ട് ലഭിക്കാത്ത ഒരാളുടെ മെറ്റബോളിസം, നമ്മുടെ ഏത് അവയം എടുത്തു കഴിഞ്ഞാലും അത് പ്രാണവായു കിട്ടാത്ത അവസ്ഥയാണെങ്കിൽ അതൊരു ഇമ്മീഡിയറ്റ്ലി അത് വലിയ വലിയ പ്രശ്നങ്ങളാട്ടെ. അപ്പോൾ ഉദാഹരണമായിട്ട് ഓക്സിജൻ കുറഞ്ഞാൽ ആദ്യം അന്ന് ഏറ്റവും കൂടുതൽ ഓക്സിജൻ വേണ്ടത് തലച്ചോറിനാണ്. അപ്പോൾ തലച്ചോറിന് ഓക്സിജൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർമ്മ ശക്തി പോവുക, അതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം നമ്മുടെ ഇമോഷൻസ്, ഇറിറ്റേഷൻസ്, പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പകലുറക്കം വരിക. അത് പകലുറക്കം വരുന്നതിൻ്റെ ദോഷം ഒരു ജോലിയും പ്രോപ്പറായിട്ട് ചെയ്യാൻ ഒക്കത്തില്ല. പ്രത്യേകിച്ച് ഡ്രൈവിങ് ലോകത്ത് തന്നെ ഏറ്റവും വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന നമ്പർ 1 ഇത് ഞാൻ നേരത്തെ ഇതിൽ നമ്മുടെ ഒരു ഡിസ്കഷനിൽ പറഞ്ഞല്ലേ, അത് ഈ ആവശ്യത്തിന് ഉറങ്ങാത്ത അവസ്ഥ അല്ലെങ്കിൽ കൂർക്കം വലിയാണ്. അപ്പോൾ അത് പിന്നെ ലിവറിൻ്റെ കാര്യം രണ്ടാമത് ഹൃദയമാണ്. ഓക്സിജൻ കുറഞ്ഞാൽ ആരാണ് ഏറ്റവും കൂടുതൽ ഉള്ള ഓക്സിജനെ തലച്ചോറിലെത്തിക്കാൻ അധ്വാനം ചെയ്യേണ്ട സ്ഥിതിയാണ്. അത്യധ്വാനം ചെയ്യേണ്ടി വരും ഹൃദയം. അപ്പോൾ ഹാർട്ട് ബീറ്റ് ഒത്തിരി കൂടും. എന്നാൽ പോലും ഹൃദയത്തിന് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടത്തില്ല. അങ്ങനെയാണ് ചിലപ്പോൾ. അത് മാത്രമല്ല, ഈ കൂർക്കമ്പലി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഹോർമോണാണ് അഡ്രീനലിൻ, നോർ അഡ്രീനലിൻ. ഇതെല്ലാം സ്ട്രെസ് ഹോർമോൺസ് എന്ന് പറയും. ഇതെല്ലാം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് തന്നെ ഹാർട്ട് ബീറ്റിനെ മാറ്റിമറിക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇറഗുലാരിറ്റി വരും. അതിനാണ് അരിത്മിയ, വെൻട്രിക്കുലർ അരിത്മിയ എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ആൾ 99% രക്ഷപ്പെടാൻ സാധ്യത ഇല്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ അതാണ് പലപ്പോഴും രാത്രി ഉറക്കത്തിൽ മരിച്ചു പോയിക്കെന്ന് പറയുന്നത് അതാ കാരണം. അതാ പിന്നെ നമ്മുടെ ലിവറിൻ്റെ ഫാറ്റി ലിവർ ഇപ്പോൾ വളരെ കോമൺ ആണ്. ഫാറ്റി ലിവറിന് കൂർക്കമ്പലി മാത്രമല്ല കാരണം, പക്ഷേ സ്ട്രെസ് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ നമ്മുടെ ഭക്ഷണക്രമങ്ങൾ ഒരു വലിയ ഫാക്ടറാണ്. പക്ഷേ ഇതിൽ ഒരു മേജർ കമ്പോണൻറ്റ് ഡെഫിനറ്റ്ലി ഈ ഉറക്കം ഇല്ലായ്മയും അഥവാ ഉറക്കം ഉണ്ടെങ്കിൽ തന്നെ കൂർക്കമ്പലി. ഇതാണ് ഫാറ്റി ലിവർ. പിന്നെ നമ്മുടെ കുടലിന് വരുന്ന പ്രശ്നങ്ങൾ, പല രോഗങ്ങൾ, ഈ കൊളസ്ട്രോളിൻ്റെ LDL കൂടുക, അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് കൂടുക, ഒബീസിറ്റി. അതായത് കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് മാറ്റണം. എന്ത് വേണം? ഓക്സിജൻ വേണം. ഓക്സിജൻ ആവശ്യത്തിന് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ വിൽ ഡയറക്റ്റ് റെസ്റ്റ് ഓഫ് ദ ബോഡി നോട്ട് ടു ടേക്ക് ഓക്സിജൻ മച്ച്. അപ്പം ഈ ഉണ്ടാകുന്ന ഇടയ്ക്ക് പൂർണ്ണമായിട്ട് കത്തിപ്പോവില്ല. അപ്പം പൈറുവേറ്റ് എന്ന് പറഞ്ഞ ഒരു കെമിക്കലായിട്ടാണ് ഗ്ലൂക്കോസ് മാറും, അത് പിന്നെ ഫാറ്റായിട്ട് മാറും. അപ്പോൾ ഇത് തമ്മിൽ ഒരു വിഷ്യസ് സൈക്കിളാണ്. ഒബീസിറ്റി, അമിതവണ്ണം കൊണ്ട് കൂർക്കമ്പലി ഉണ്ടാവും, കൂർക്കമ്പലി കൊണ്ട് അമിതവണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. വിഷ്യസ് സർക്കിളിൽ പെടുന്ന ആൾക്കാർക്ക് അവർ ഡയറ്റിങ് വഴി എക്സസൈസ് വഴിയും അവർക്ക് വണ്ണം കുറയ്ക്കാനും ബുദ്ധിമുട്ടാണ്. അതെ, നമ്മൾ എത്ര മെനക്കെട്ട് പട്ടിണി കിടന്നാൽ പോലും ആവശ്യത്തിന് ഇത് കുറയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒബീസിറ്റി ഇതും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. കാരണം ഓക്സിജൻ കറക്റ്റ് കിട്ടാത്ത ഒരു ഉറക്കത്തിൽ, അല്ലെങ്കിൽ ഉറക്കം പ്രോപ്പർ അല്ലെങ്കിൽ നമ്മൾ ഗ്രലിൻ എന്ന് പറയുന്ന വിശപ്പ് കൂട്ടുന്ന ഹോർമോണിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടും. ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അതായത് നമ്മുടെ വിശപ്പ് കുറയ്ക്കുന്ന സാധനം കുറയുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ളവർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചു പോവും, അവരുടെ കുറ്റമല്ല. അപ്പോൾ ആ ഒരവസ്ഥ വളരെ പ്രശ്നമാണ്. അതുപോലെ പ്രതിരോധ ശക്തി ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുമല്ലോ സർ. പ്രത്യേകിച്ച് നമുക്ക് ആ കോവിഡ് കാലഘട്ടത്തിലുള്ള കാര്യങ്ങൾ അറിയാം. കോവിഡ് മൂലം വന്ന് മരണമടഞ്ഞവരിൽ ഭൂരിഭാഗം പേരും ഒബീസിറ്റിയും അമിതവണ്ണം പിന്നെ അതേപോലെ കൂർക്കമ്പലിയൊക്കെ ഉള്ളവരായിരുന്നെന്നും ഒരുപാട് സ്റ്റഡീസ് ഉണ്ടറിയാം. അതെ, അതായത് ഞാൻ ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം, ഉറക്കമില്ലായ്മയും കൂർക്കമ്പലിയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ തലച്ചോറിനെയാണ്. രണ്ടാമത് ബാധിക്കുന്നത് നമ്മുടെ ഹൃദയത്തെയും രക്തക്കുഴലുകളെയാണ്. ഭാവിയിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത, ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യത, സ്ട്രോക്ക് വരാനുള്ള ഇതെല്ലാം ഉണ്ട്. മൂന്നാമത് ബാധിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെയാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഒരുപക്ഷെ ഞാൻ പറയും 90% രോഗങ്ങൾ ഇൻക്ലൂഡിങ് ഹാർട്ട് അറ്റാക്ക് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഉറക്കമില്ലായ്മയും ഈ കൂർക്കമ്പലിയും നമ്മുടെ ശരീരത്തൊരു ക്രോണിക് ഇൻഫ്ലമേഷൻ, നമുക്ക് ശരീരത്തിൽ ഒരു മെക്കാനിസമാണ് ഇൻഫ്ലമേഷൻ. ഇപ്പോൾ ഒരു രോഗമാണ് നമ്മുടെ ശരീരത്തിൽ കയറിയാൽ അതിനെ ചുറ്റി നമ്മുടെ രക്തോട്ടം കൂടുന്നു, നമ്മുടെ ഈ വൈറ്റ് കോർപ്പസിൽസ് എല്ലാം അവിടെ അങ്ങോട്ട് ചെല്ലുന്നു, എന്നിട്ട് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ഇൻഫ്ലമേഷൻ. പക്ഷേ ഈ ഇൻഫ്ലമേഷൻ ഒരു ഇൻഫെക്ഷനൊക്കെ വന്നാൽ നടക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ നടക്കുക, ആ ഇൻഫ്ലമേഷൻ ഉദാഹരണമായിട്ട് വാദം, നമ്മുടെ ജോയിൻറ്റിനെതിരായിട്ട് ജോയിൻറ്റിലും
നമ്മുടെ മാംസപേശിയിലൊക്കെ ഇൻഫ്ലമേഷൻ നടക്കുന്നതാണ് വാദം. ഇങ്ങനെയുള്ള ക്രോണിക് ഇൻഫ്ലമേഷൻ, ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു പ്രധാന കാരണം ക്രോണിക് ഇൻഫ്ലമേഷനാണ്. ഫാറ്റി ലിവർ അതൊരു പ്രധാന കാരണം ക്രോണിക് ഇൻഫ്ലമേഷനാണ്. ഡയബറ്റീസ് ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ. ഇതെല്ലാം ക്രോണിക് ഇൻഫ്ലമേഷൻ. അത് വളരെ ചെറിയ തോതിൽ 24 മണിക്കൂർ ഇൻഫ്ലമേഷൻ നടക്കുകയാണെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഇങ്ങനെ സ്ലോലി നശിച്ചുകൊണ്ടിരിക്കും. ഈ കൂടുതൽ കോശങ്ങൾ നശിക്കുകയാണെങ്കിൽ പുതിയ സെല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ചില അബ്നോർമൽ സെല്ലുകൾ വരുന്നു. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഈ കോശങ്ങളെ നമുക്ക് നശിപ്പിക്കാൻ ഒക്കാതെ വരികയും അത് വളർന്നു വരുന്നതാണ് നമ്മുടെ ഇപ്പോൾ ക്യാൻസർ പോലും. അത് ഒരു ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ എന്തുമാത്രം ക്യാൻസർ രോഗങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രോപ്പർ അല്ലാത്തതും, അതിൻ്റെ പ്രധാന കാരണം ഈ സ്ട്രെസ്സും ആവശ്യത്തിന് ഉറങ്ങാത്തതും, ഈവൻ കൂർക്കം വലിയും. അതിൽ ഒബിസിറ്റി ഓൾസോ ഈസ് വൺ ഓഫ് ദ മെയിൻ റീസൺ ഫോർ ഈ ഇൻക്രീസ് ഇൻ ദി നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ്. ഭക്ഷണമായാലും എക്സസൈസ് ആയാലും അതെല്ലാം ഇതിനകത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യുന്നതിന്.